ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേച്ചിയ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കാടമുട്ട എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത്, ഒരു കാടമുട്ടയുടെ റോസ്റ്റ് റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് എന്തൊക്കെ വേണം, അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ആൾക്കാർ കൂടുതലുള്ളപ്പം അത്രയനുസരിച്ച് ക്വാണ്ടിറ്റി വേണം. അതുകൊണ്ട് ഞാൻ 3 എടുത്ത്, നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ക്വാണ്ടിറ്റി എത്ര വേണിയെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇതിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാമേ. ഒരു 7 വെളുത്തുള്ളി, അതൊന്ന് കീറിയിട്ടുണ്ടേ. 2 ടൊമാറ്റോ, ടൊമാറ്റോ ഞാൻ നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ ഉള്ളി ഞാൻ സ്ലൈസായിട്ട് നീളത്തിൽ അരിഞ്ഞതേ. ഇവിടെ കുറച്ച് കാടമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ പിന്നെ പറയാമേ. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ചേരെ ഇതിലോട്ട് നമുക്ക് സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം കുരുമുളക് പൊടി കേട്ടോ. ഇതിലോട്ട് നമുക്ക് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കാം. ഒരു 1 മിനിറ്റോളം ഇങ്ങനെ വറുത്തിട്ട് നമുക്കിതിന് കോരിയെടുക്കാം. മുട്ട ഇട്ട് കഴിഞ്ഞ് ഒന്ന് തീ ഒന്ന് കൂട്ടിയാരെ കേട്ടോ. എണ്ണ കുറവാണെങ്കിലും ഒരു ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചേക്കണേ. ഇതിലോട്ട് ഇനി നമുക്ക് പെരിഞ്ചീരകം ചേർക്കണം. പെരിഞ്ചീരകം എന്ന് വെച്ചാൽ വലിയ ജീരകം. അത് പൊട്ടി വന്നപ്പോഴത്തേക്കിന് കറിവേപ്പില, കറിവേപ്പില എനിക്ക് അബദ്ധം പറ്റിയത് നിങ്ങൾക്ക് അറിയാമല്ലേ. ഞാനത് പാനിന്റെ കീഴി വെച്ച് ഉണക്കി ഇപ്പൊ എടുക്കുക. ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി നേരം അടച്ചു വെക്കാം. സവാള ഇപ്പം വഴന്ന് വന്നു. ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ടൊമാറ്റോയുടെ നന്നായി വഴന്ന് വരാനായിട്ട് ഇച്ചിരിയും കൂടെ ഉപ്പിട്ട്, അതനുസരിച്ച് ഉപ്പിടാ ഉള്ളിക്കകത്ത്, നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ഇതുകൂടെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. നമ്മൾ ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ട് കുറച്ചു നേരം തീ കൂട്ടണം. പിന്നെ തീ കുറച്ചിട്ടിട്ട് അടച്ചു വെക്കണം. അതായത് നന്നായി വഴന്ന് വരും. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പം ടൊമാറ്റോയൊക്കെ വഴഞ്ഞിട്ടുണ്ട്. ഒന്ന് തവിയുടെ ഈ മൂട് വശം കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അത് നമുക്കൊന്ന് അരയ്ക്കണം. ബാക്കിയിലോട്ട് ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. സ്വല്പം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഇത് ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്, 1 ടീസ്പൂൺ. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഗരം മസാല 1.5 ടീസ്പൂൺ. കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ട് ചെറിയ തീയിൽ
മൂപ്പിക്കണം, അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോകും. ഈ മസാല മൂത്തുണ്ടെങ്കിൽ ഞാനൊന്ന് തീ ഓഫാക്കിയിട്ട്, കാരണം നമ്മുടെ ആ മസാല മറ്റേ തണുക്കണ്ടേ അരയ്ക്കാൻ അത്രയും സമയം ഇത് ഇരിക്കണ്ട, അതുകൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് ഞാനൊരു സ്വല്പം ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർത്തെ. അത് നേരത്തെ നമ്മൾ ചേർക്കേണ്ടതായിരുന്നു, ഇപ്പോഴാണ് ചേർത്തത്. ഇനി നമുക്ക് തീ ഓണാക്കാം. എന്നിട്ട് നമ്മൾ അരച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒത്തിരി വെള്ളമാക്കുന്ന കറിയല്ല, റോസ്റ്റ് ആകുമ്പം ഇത്തിരി അതുപോലെ പെരണ്ടിരിക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഈ അരച്ച അരപ്പുണ്ടല്ലേ, അതിൻ്റെ അകത്തേക്ക് ഒരു ടേസ്റ്റ് നമ്മൾ വരത്തതാണ്, എന്നാലും അരച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ട്, അതൊന്ന് മാറുന്നതാണ് വരെ നമുക്കിതൊന്ന് ചെറിയ തീയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അതൊന്ന് വേവട്ട മസാലയൊക്കെ. ഇതിലോട്ടാ മുട്ടയിട്ട് കൊടുക്കാം. മുട്ടയിട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് റോസ്റ്റ് എന്ന് പറയാം, മസാല എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഞങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സവാള എടുത്തത്. ഇപ്പോൾ ഈ മുട്ട ഇതിലിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര അങ്ങോട്ട് മുട്ട അങ്ങോട്ട് കാണാനില്ല, ഗ്രേവി ഇത്രയും കൂടുതലായിട്ടായിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവിയിൽ കുറയ്ക്കാം കേട്ടോ, അന്നേരം മുട്ടയിലൊക്കെ നന്നായിരിക്കും. ഇതെല്ലാം കൂടെ ഒന്നൊരു മിക്സ് ചെയ്തിട്ട് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഇവിടെ ഇപ്പം നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാടമുട്ട റോസ്റ്റ് റെഡിയാണ്. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ആ പെരുംജീരകമൊക്കെ ചേർത്തത് കൊണ്ട് നല്ലൊരു മണമുണ്ട് ഇതിന്. ഇതിൻ്റെ കൂടെ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും പ്രയോജനമാകുകയാണെങ്കിലും നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ആരെങ്കിലും ഈ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നിങ്ങൾക്ക് വീണ്ടും ഈ ചാനൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റെഡ് സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്ക് ബട്ടൺ വരുമേ. ആ ബെല്ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്നും വരുന്നതായിരിക്കും. ഇനി നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ, ഗോഡ് ബ്ലെസ് യു, താങ്ക് യു, ടേക്ക് കെയർ, ബൈ ബൈ, സി യു.